നമസ്കാരം. സർക്കാരിന്റെ അവസാന കാലത്തും ജനങ്ങൾ നിങ്ങളെ ഓർത്തിരിക്കും ക്യാപ്റ്റൻ. മുഖ്യന്റെ പ്രസംഗം എന്നും ജനഹൃദയത്തിലോട്ട് ചെന്നെത്തുന്നത് തന്നെയായിരിക്കും. അങ്ങനെ മറ്റു പാർട്ടിക്കിടയിലും ചെന്നെത്തുന്ന ഒരു കാര്യമാണ് ഏറ്റവും ഒടുവിലായി ഉണ്ടായിട്ടുള്ളതും. ചെയ്യാൻ കഴിയുന്നതേ എൽഡിഎഫ് ജനങ്ങളോട് പറയാറുള്ളൂ. പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇത് താക്കീതായി മാറുന്നത് മറ്റു പാർട്ടികൾക്ക് മുന്നിൽ കൂടിയാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഉചിതമായ ഇടപെടൽ ഈ സർക്കാർ നടത്തിയോ എന്ന് ജനങ്ങൾ വിലയിരുത്തട്ടെ എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ജനങ്ങൾക്കൊപ്പമാണ് എൽഡിഎഫ്, എൽഡിഎഫിനൊപ്പമാണ് ജനങ്ങൾ. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ആശങ്കയില്ലാത്തതും. ചെയ്യാൻ കഴിയുന്നതേ എൽഡിഎഫ് ജനങ്ങളോട് ചെയ്യാറുള്ളൂ. പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ജനങ്ങൾ വിഷമത്തിലാകുമ്പോൾ അതിനു മുന്നിൽ നിസ്സഹായതയോടെ തലയിൽ കൈവച്ചിരിക്കുന്ന സർക്കാരല്ല നാടിന് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഉചിതമായ ഇടപെടൽ ഈ സർക്കാർ നടത്തിയോ എന്ന് ജനങ്ങൾ തന്നെ വിലയിരുത്തട്ടെ. പലവട്ടം അത് നടത്തിക്കഴിഞ്ഞു. ഇനിയും അങ്ങനെ തന്നെ ഉണ്ടാകുമെന്ന ശുഭപ്രതീക്ഷയാണ് ഉള്ളത്. യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും കുപ്രചാരണത്തിൽ ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുമെന്ന ആശങ്കയില്ല. പ്രകടന പത്രികയിലെ 600 വാഗ്ദാനത്തിൽ 570 എണ്ണവും പൂർണ്ണമായും നടപ്പാക്കിയാണ് എൽഡിഎഫ് ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത്. പ്രതിസന്ധിയുടെ ഘട്ടത്തിലും അസാധ്യമായത് നേടാനായത് ജനങ്ങളുടെ ഒരുമയും ഇച്ഛാശക്തിയും കൊണ്ട് തന്നെയാണ്. ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ പല വികസന പദ്ധതികളും യാഥാർത്ഥ്യമായിരുന്നു. ജനങ്ങളാണ് നേട്ടങ്ങളുടെ നേരവകാശികൾ. ഒന്നിന്റെയും മേന്മ സർക്കാർ അവകാശപ്പെടുന്നില്ല. പക്ഷേ നമ്മുടെ നാടിനൊരു മേന്മയുണ്ട്, അത് കണ്ടില്ല എന്ന് നടിക്കരുത്. വെല്ലുവിളികളെ ഐക്യത്താൽ അതിജീവിച്ച ജനതയെ ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു നല്ല വാക്ക് പറഞ്ഞ അഭിനന്ദിക്കുകയെങ്കിലും ചെയ്യാൻ തയ്യാറാകാത്ത പ്രതിപക്ഷം ജനങ്ങളെയാണ് അപമാനിക്കുന്നത്. ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ സർക്കാർ ശ്രമിച്ചു. ഒന്നിനു പോലും പ്രതിപക്ഷം അനുകൂലമായി ശബ്ദിച്ചില്ല. രാഷ്ട്രീയമായ ഭിന്നതയുണ്ടാക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങളെ എന്തിനാണ് എതിർക്കുന്നത്? അധികാരത്തിലെത്തിയാൽ കേരള ബാങ്ക് പിരിച്ചുവിടുമെന്നാണ് യു ഡി എഫ് പറയുന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നടക്കം കേരള ബാങ്കിനെ കുറിച്ച് പഠിക്കാൻ സംഘങ്ങൾ എത്തുമ്പോഴാണ് ഇത്. എന്തിനാണ് ഈ കേറുമെന്ന് മനസ്സിലാകുന്നില്ല. ജനങ്ങൾക്ക് വലിയ സംതൃപ്തി ഉണ്ട് എന്ന് പ്രതിപക്ഷത്തിന് അറിയാം. അപ്പോൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഗവേഷണം നടത്തി ഓരോന്ന് കണ്ടുപിടിക്കുകയാണ്. മത്സ്യത്തൊഴിലാളികളെ തെറ്റിദ്ധരിപ്പിക്കാനാകുമെന്ന ധാരണയിലാണ് ഇപ്പോൾ യു ഡി എഫും ബി ജെ പിയും ഇറങ്ങിത്തിരിച്ചത്. സ്വന്തം ജീവനാനുഭവങ്ങൾ കൊണ്ട് ഈ സർക്കാരിനെ വിലയിരുത്തിയിട്ടുള്ള മത്സ്യത്തൊഴിലാളികളെ അത്ര പെട്ടെന്നൊന്നും തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുകയില്ല എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.